ഉമാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കൊറോണ വന്നവർക്ക് വേണ്ടിയുള്ള ഒരു മരുന്നാണ്. ഇത് തയ്യാറാക്കുന്ന വിധം നമുക്ക് നോക്കാം. ഇത് ആടലോടകത്തിൻ്റെ ഇല, ഇത് പനിക്കൂർക്കല, ഇത് തുളസിയില. ഇതേ എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നതാണ്. അമ്മയ്ക്ക് ഈ പച്ചമരുന്നിൻ്റെ ഒക്കെ നല്ലതായിട്ട് അറിയാവുന്നതുകൊണ്ട് അമ്മ ഇതെനിക്ക് പറഞ്ഞു തന്നിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഒത്തിരി പേർക്ക് ഈ അസുഖം മാറിയിട്ടുണ്ട്. കൊറോണ വന്ന് ചുമച്ച് വയ്യാതെ, കൊറോണ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ചുമയും വയ്യാഴിയാണ്. അതിന് അമ്മ എനിക്ക് പറഞ്ഞു തന്ന, അമ്മയ്ക്ക് ഈ പച്ചമരുന്നൊക്കെ ആയിട്ട് നല്ല ഒരു പരിചയമുണ്ട്. ആടലോടകത്തിൻ്റെ ഇല തണ്ട് മാറ്റിയ ഇല തന്നെയായിട്ട് നമ്മൾ എടുക്കുവാണേ. അത് ഒരു പിടി വേണം, ഏകദേശം ഒരു പിടിയെങ്കിലും വേണം ഇത്. എന്നാലേ നമുക്കത് അതിൻ്റെ സത്ത് നമുക്ക് എടുക്കാനായിട്ട് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഇത് മൂന്നും, ഈ പനിക്കൂർക്കലയുടെ ഇല നമ്മളെടുക്കും, എന്നിട്ട് തണ്ടങ്ങ് മാറ്റണം. തണ്ട് വേണ്ട, ഇല മതി. ഇത് നല്ലൊരു മരുന്നാണ്. എനിക്കറിയാവുന്നവർക്കെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. 2 ദിവസം മതി ഈ മരുന്ന് കഴിച്ചാൽ ഒത്തിരി പേർക്ക് ഇത് മാറിയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, മോൻ്റെ പിള്ളേർക്ക് 2 പേർക്കും നല്ലതായിട്ട് ചുമയും ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു. അതെല്ലാം മാറി. എനിക്കാണെങ്കിൽ സംസാരിക്കാൻ പോലും വരായിരുന്നു കൊറോണ വന്നിട്ട്. ഇപ്പോൾ എനിക്കും കുഴപ്പമില്ല. ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഈ മരുന്ന് കഴിച്ചാണ് ഞങ്ങൾക്കെല്ലാം കുറഞ്ഞത്. ഞാനത് കാരണം ഇത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനിത് കുറേ പേരോടൊക്കെ പറഞ്ഞും കൊടുത്ത് ഇപ്പം ഇങ്ങനെ ചെയ്ത് കാണിച്ചു കഴിയുമ്പോൾ അത് കണ്ടിട്ട് ആൾക്കാരത് ചെയ്ത് നല്ല ഒന്നാന്തരം ഒരു മരുന്നാണ് ഇത്. നമുക്ക് നല്ലതായിട്ട് നമ്മുടെ ചുമയൊക്കെ പിടിച്ചു. ഞാനിത് അടത്തുന്ന സമയത്ത് ഇത് കാണാത്തവരുണ്ടല്ലോ, ഈ ആടലോടകത്തിൻ്റെ ചെടി കാണാത്തവരും ഉണ്ട്. എനിക്കും നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നേ. എന്ന് പറഞ്ഞാൽ കണക്ക് അറിയാത്തവർ കാണുമല്ലോ. അപ്പോൾ അവർ ഈ ചെടി ഒന്ന് കണ്ടിട്ടോ. ഞാൻ ആ സമയത്തിന് ഇത് അടത്തി നമുക്ക് അപ്പച്ചമ്പ വെക്കാം. ആടലോടകത്തിൻ്റെ തണ്ട് കളഞ്ഞിട്ട് ഇല, പനിക്കൂർക്കലയുടെ അതുപോലെ തണ്ട് കളഞ്ഞ ഇല, തുളസിയുടെ അതുപോലെ തന്നെ തണ്ട് കളഞ്ഞ ഇല, ഓരോ പിടി വീതം 3 ഉണ്ട്. എന്നാൽ ഇനി നമ്മൾ തയ്യാറാക്കുന്ന വിധമാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഇഡലി കുട്ടകമാണ് നമ്മൾ ഇതിന് വെക്കേണ്ടത്. അതിനകത്ത് ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും വേണം. അതിനകത്ത് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തട്ട് വെക്കും. തട്ട് വെച്ചിട്ട് നമ്മൾ ഈ ചെരുവത്തിനകത്ത് ഈ സാധനങ്ങളെല്ലാം പറിച്ചത്, അടത്തിയത്, വൃത്തിയായി കഴുകിയതാണ്. അത് നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ട് നമ്മൾ ഇനി ഇത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഇത് നല്ലതായിട്ട് പിഴിയാവുന്ന ഒരു ഇത് വരും. ആവി വന്നു കഴിയുമ്പോൾ നല്ലതായിട്ട് നമ്മളത് പിഴിഞ്ഞെടുത്ത് എന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്ത് മരുന്നാക്കാൻ. ഇത് ആവിയാകട്ടെ, അതിനോടകം മറ്റുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. മരുന്നിന് വേണ്ടിയ സാധനങ്ങൾ: 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ നല്ല ജീരകം, 5 ഏലക്ക, ചുക്കുപൊടി 1 ടീസ്പൂൺ. അത് പൊടിയാണ്, അതുകൊണ്ട് പിന്നെ ഇട്ടാൽ മതി. ഇത് പൊടിച്ചെടുക്കട്ടെ. പനങ്കൽക്കണ്ടം പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് നല്ല ഒരു ഇതാണ്. മറ്റേ കൽക്കണ്ടത്തിനെക്കാട്ടി പഞ്ചസാരയൊന്നും ചേർക്കാതെ ഇതാണ് ചേർക്കേണ്ടത്. അത് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ചുക്കുപൊടി, ഏലക്ക, കുരുമുളക്, നല്ല ജീരകം, പനക്കൽക്കണ്ടം, ഇത്ര സാധനം നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവി വരുന്നുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം വാടിയിട്ടുണ്ട്, എല്ലാം വാടി. ഇനി നമ്മൾ ഇത് പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ പിഴിയണം. ഒത്തിരി കാണത്തില്ല, നമുക്ക് ആവശ്യത്തിനുള്ള 1 സ്പൂൺ വീതമല്ലേ കൊടുക്കത്തുള്ളൂ. ചെറിയ സ്പൂണിന് 1 സ്പൂൺ വീതം നമ്മൾ കഴിക്കുന്നത്. അപ്പം ഇതിനി ഇങ്ങനെ പിഴിഞ്ഞിട്ട് മാക്സിമം പിഴിഞ്ഞ്
പിഴിഞ്ഞ് കിട്ടിയ സത്ത് നമുക്ക് ചൂടാക്കാൻ വെക്കാം. തിളയ്ക്കണം. ഇത് നല്ലൊരു ഔഷധമാണ്. ഇത് ഈ മരുന്നുണ്ടാക്കി കഴിക്കണം. ആരാണേലും ഇത് കഴിച്ച് ഇത് കണ്ട് ഇത് കഴിക്കണം. നിങ്ങൾ ഉണ്ടാക്കണം. എന്നാന്ന് വെച്ചാൽ ഇത് നല്ല ഒരു കൊറോണയ്ക്ക് ഏറ്റവും നല്ല മികച്ച ഒരു മരുന്നാണ്. ആയുർവേദമാണ്. എൻ്റെ അമ്മ ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അമ്മ പറഞ്ഞ് ഇത് നമ്മളുണ്ടാക്കി നീ ഇത് കാണിക്കണം, നിനക്ക് അറിയാവുന്നവരോടൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് നല്ല കഴിച്ചാൽ ഇത് മാറും. 2 ദിവസം കൊണ്ടൊക്കെ ഓരോരുത്തർക്ക് മാറി കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കണം കഴിക്കണമെന്ന് പറഞ്ഞ്. ഒന്ന് ചൂടായി ഒന്ന് തിളച്ചാൽ നല്ല ഇതെല്ലാം ഇട്ടതല്ലേ. നമ്മൾ ഇതിനകത്ത് ജീരകമുണ്ട്, ഏലക്ക, ജീരകം, കുരുമുളക്, ചുക്ക്, പനക്കൽക്കണ്ട, ഇത്രയും സാധനം നമ്മളിട്ടിട്ടുണ്ട് ഈ ഇല പിഴിഞ്ഞതിൻ്റെ കൂടെ കേട്ടോ. എല്ലാവരും ഇത് ചെയ്യണം. ഇത് വലിയ പാടുള്ള കാര്യമല്ല. നമ്മളത് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളിത് ചെയ്തിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല കുപ്പിയിലൊഴിച്ച് വെച്ചിട്ട് 1 ടീസ്പൂൺ വീതം ചെറുത് കൊച്ചു പിള്ളേർക്കൊക്കെ എന്ത് നല്ല, വലിയവർക്കും തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖം കിട്ടും. ചുമയ്ക്ക് നല്ലതാണ്. ചുമയൊക്കെ ഉള്ളവർ ഒത്തിരി പേര് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് കഴിച്ചിട്ട് അവർ പറയുന്നുണ്ട് മോളെ നല്ലതാ, ചിലർ പറയും ചേച്ചി നല്ലതാ, അമ്മേ നല്ലതാ എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ലൊരു ഔഷധമാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം, കഴിക്കണം. നല്ലതായിട്ട് തിളച്ച് ഇനി നമുക്ക് ഇത് നല്ലതായിട്ട് പറ്റി വന്നു. അതുകൊണ്ട് ഇനി ഇത് നിർത്തിയേക്കാം. ഇത് അരിപ്പയ്ക്കകത്ത് ഇത് അരിക്കുവാണേ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതെല്ലാം പിള്ളേർക്ക് കൊടുക്കുമ്പോഴേ ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ട് ഇത് അരിച്ച് ചൂട് പോകുമ്പോൾ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് 2 നേരവും പിള്ളേർക്ക് 1 ടീസ്പൂൺ വീതം ഇത് കൊടുത്താൽ ചുമ അവർക്ക് വിമ്മിഷ്ടമൊക്കെ ഉള്ളത് ഈ കുത്തി ചുമയ്ക്കുന്നതിനെല്ലാം നല്ലതാണിത്. എൻ്റെ ധ്രുവൻകുട്ടൻ എന്നെ എപ്പോഴും സഹായിക്കാൻ വരുന്ന ആളാണ്. അതുകൊണ്ട് പുള്ളിക്കാരന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചെയ്ത് നിങ്ങൾ നോക്കണമെന്ന് തന്നെ കൊച്ചും പറയുന്നത്. കൊച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക എന്നെ ഞാൻ ചെയ്യുന്നത്. ധ്രുവൻകുട്ടൻ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അവന് ഞാൻ കൊടുക്കട്ടെ. അങ്ങനെ ആണേലും കുഞ്ഞിന് ഇത് വലിയ ഇഷ്ടമാണ്. ചുമയൊക്കെ അവൻ്റെ മാറിയായിരുന്നു. കുഞ്ഞു കൊച്ചിൻ്റെയും ചുമയൊക്കെ മാറി. ഞങ്ങളെല്ലാവരും കഴിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം അതുകൊണ്ടില്ല. എല്ലാവരും മരുന്നിനൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ ഈ ചുമയ്ക്കൊന്നും മരുന്നിന് പോകുന്നില്ല. കൊറോണ വന്നിട്ട് ചുമയൊക്കെ മാറി. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.